ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ അടുത്ത വീഡിയോ ഇതിലുണ്ട്. അപ്പം അടുത്ത ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത്. റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച വീഡിയോസ് ആണ്, പക്ഷെ സ്ക്രോൾ ചെയ്ത് പൊക്കോണ്ടിരുന്നപ്പോ കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഇതുകൊണ്ട് പറയാതെ പറ്റുന്നില്ല എന്നുള്ള പറയാൻ പറ്റാത്ത ഒരു വീഡിയോ വന്നതുകൊണ്ട് ജസ്റ്റ് റിയാക്ട് ചെയ്യണം എന്ന് വിചാരിച്ച് വന്ന് പറയുന്നതാണ്. ശരിക്കും സൈബർ ബുള്ളിങ് ഒത്തിരി നേരിട്ട ഒരാളാണ്. എന്തിനാ വെറുതെ നമ്മളായിട്ടും കൂടെ ചുമ്മാ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇത് കണ്ടിട്ട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം. ഈ പറയുന്ന വ്യക്തിയോട് ഒരു ഹായ് ബായ് ബന്ധം പോലും പുലർത്താനുള്ളതില്ല. ഇപ്പൊ ഇതൊക്കെ പറയുന്നുണ്ട്, കുറെ പേരുണ്ട് ആ പുള്ളി മാനസികപരമായി കുറെ ബുദ്ധിമുട്ട് ഏർപ്പെട്ടു, അതിട്ടു റെസ്പെക്ട് ചെയ്യാണ്. പക്ഷെ എന്നെ റെസ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു ഘടകമാക്കി മാറ്റുന്ന നേരമോ, ഒരാഴ്ചയ്ക്ക് മുൻപ് ഞാൻ ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ പുള്ളിയുടെ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടാണ്. പുള്ളി ഒരു BGM ഒക്കെ ഇട്ടിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നൊരു വീഡിയോ എടുക്കുകയാണ്. 3 മാസം കൊണ്ട് എനിക്ക് വന്ന ഡാർക്ക് സർക്കിൾസ്. ഇതൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സെങ്കിലും അവർക്ക് വരുന്നില്ലേ? ഒന്നും ഇല്ലെങ്കിൽ ഒരു നല്ലൊരു ഷർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഇതെടുത്തിട്ട് ഇവർക്ക് വന്നിരുന്ന് ഈ ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് ഘോരം പ്രസംഗം. എനിക്കതില്ല, ഞാൻ എനിക്ക് ഒന്നിനുള്ള മാനസികാവസ്ഥ ഇല്ല. അത്രേ എന്ന് ഇതാക്കി കളഞ്ഞു എന്റെ ഇവിടെ. പിന്നെന്താണ് ബ്രോ, നശിപ്പിച്ച് അതല്ല. പിന്നെ ഈ ചെറുക്കൻ എന്ത് ചെയ്യണം? ഈ ചെറുക്കൻ നല്ല ഷർട്ട് ഇടാൻ പാടില്ലേ? അല്ല, ഈ ചെറുക്കൻ എന്തെല്ലാം മറ്റേ കാതലിലെ സിനിമയിൽ അവരെല്ലാം താടിയും മുടിയും വളർത്തി മറ്റേ പിച്ചക്കാരനായിട്ട് വഴിയിൽ പോയിട്ട് തെണ്ടണോ? എനിക്ക് അതല്ല മനസ്സിലാകുന്നത്. നിനക്ക് ഇപ്പം മറ്റേ എന്താ പറയാ, ബീച്ചിൽ പോയി കറങ്ങാം. ബീച്ചിന് ബീച്ചിൽ ഇത് പറഞ്ഞ ജാസ്മിൻ, ജാസ്മിന്റെ പ്രൊഫൈൽ ഞാൻ എടുത്ത് കാണിക്കാം. ഇൻസ്റ്റഗ്രാമിൽ മീൻസ് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇട്ട കുറച്ച് വീഡിയോസ് ഞാൻ കാണാം. ഇതെന്ത് BGM ഇട്ട് പോന്നല്ലേ? ഇത് BGM എന്ന് പറയില്ലേ ഇത്? അല്ല, നിനക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ തോന്നി? ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് കടലിന്റെ അവിടെ പോയിട്ട് തിരമാല എണ്ണുന്നു, അതിന്റെ ഇടയ്ക്ക് കുറെ ആക്ഷൻസ്, പാട്ട്. അപ്പൊ മറ്റേ അവനൊരു എന്തോ ഷർട്ട്, നല്ലൊരു ഷർട്ട് ഇട്ടിട്ട് ആ ചെറുക്കന് വന്നിട്ട് ഒരു വീട് ഡാർക്ക് സർക്കിൾസ് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കഴിഞ്ഞിട്ട് നീ ലൈവിൽ വന്നില്ലേ? നീ വീഡിയോ ഇട്ടില്ലേ? നീ ക്ലാരിഫൈ ചെയ്യാന്നുണ്ടല്ലോ, നിനക്ക് ആ മാനസികാവസ്ഥ ഉണ്ടല്ലോ. അപ്പൊ ആ ചെറുക്കൻ എന്താ അതിനെ പറ്റി പറഞ്ഞൂടെ? അത് കഴിഞ്ഞിട്ട് ഇതെന്താ നല്ല ഡ്രസ്സല്ലേ? ഇതെന്താ നല്ല ഡ്രസ്സല്ലേ? സോറി, എന്റെ ഫോണിന്റെ സ്ക്രീൻ പൊട്ടിയിരിക്കുകയാണ്. സോറി സോറി ഗൈസ്. ഇതൊന്നും നല്ല മേക്കപ്പ് അല്ലേ? ജാസ്മിന്റെ പ്രൊഫൈൽ കയറി നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. നമുക്ക് കഴിഞ്ഞ് ജാസ്മിൻ ഇതിന് പോയിട്ടുണ്ട് ഒരു ഏഷ്യാനെറ്റ്, അല്ലല്ല ഇത് ഏതോ ഒരു പ്രോഗ്രാമാണ്. ഐ തിങ്ക് ഇറ്റ്സ് ഏഷ്യാനെറ്റിലെ ഒരു സ്റ്റാർ സിംഗർ, എനിക്ക് അറിയില്ല. ആ പ്രോഗ്രാമില് ഗസ്റ്റ് ആയിട്ട് പോയതാണ് ജാസ്മിൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഏതോ കൊലാബ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ജാസ്മിൻ എങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്? അപ്പൊ സംഭവം വെച്ചാൽ അവനൊരു വീഡിയോ ഇട്ടതാണ് പ്രശ്നം അല്ലേ? അവനൊരു ഡാർക്ക് സർക്കിൾ, കാരണം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവർക്ക് ഡാർക്ക് സർക്കിൾ വന്നില്ലെങ്കിലേ ഉള്ള അതിശയം. ജാസ്മിൻ പറഞ്ഞു വരുന്നത് പുള്ളി ഒരു സ്റ്റേറ്റസ് ഇട്ടു, നല്ലൊരു ഷർട്ട് ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് ഡാർക്ക് സർക്കിൾസ് വന്നവരെ എങ്ങനെ നല്ലൊരു ഷർട്ട് ഇട്ടിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നു ജാസ്മിൻ ചോദിക്കുന്നു. ജാസ്മിന് പുറത്തിറങ്ങുമ്പോൾ ചെയ്യാൻ പറ്റുന്ന അതേ ഫ്രീഡം തന്നെയാണ് ആ പയ്യനും ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ജാസ്മിന് നല്ലൊരു BGM ഇട്ടൊരു, ഇപ്പം ജാസ്മിന്റെ പ്രൊഫൈലിൽ കയറിയ കാണാൻ പറ്റും. ബീച്ചിൽ പോകുന്നു, നല്ല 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 ഡ്രസ്സിട്ട് ഫോട്ടോ ഇടുന്നു, പിന്നെ ഗസ്റ്റ് ആയിട്ട് പോകുന്നു, ഇതിടുന്നു അതിടുന്നു. അതിനടക്ക് തന്നെ ആ ചെറുക്കനും അതിനുള്ള ഫ്രീഡം ഉണ്ട്. പുള്ളിക്ക് നല്ല ഷർട്ട് ഇട്ടിട്ട് ഒരു വീട് ഇടാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? ജാസ്മിൻ അതെന്താ ഓർക്കാത്തത്? പിന്നെ ഡാർക്ക് സർക്കിൾ വന്നു വെച്ചാല് അവൻ ചിലപ്പോ ആത്മഹത്യ സ്നേഹിച്ചുകൊണ്ട് ഉറങ്ങാത്ത പല രാത്രികളും ഉണ്ടാവും. അപ്പൊ പിന്നെ ഡാർക്ക് സർക്കിൾ വന്നില്ലെങ്കിലേ ഉള്ളു അതിശയം, മനസ്സിലായോ? അപ്പൊ നമുക്കിപ്പം എല്ലാരെയും അങ്ങനെ നീ അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പാടില്ലേ? ഇപ്പൊ നമുക്ക് രണ്ട് രീതിക്ക് സംസാരിക്കാം. വെള്ളപൂശ നമുക്ക് മൈൻഡ് ചെയ്യാതിരിക്കാം. ഇപ്പൊ ജാസ്മിൻ ചെയ്യുന്നത് വെള്ളപൂശുവാണ്. കാരണം ജാസ്മിന് തെറ്റ് എല്ലാവർക്കും പറ്റില്ല എന്നൊന്നും പറയത്തില്ല. ജാസ്മിൻ അതിൽ കയറിയിട്ട്, ജാസ്മിൻ ഓൾറെഡി കമ്മിറ്റഡ് ആയിരുന്നു. ജാസ്മിൻ അവിടെ കയറിയിട്ട് ഗബ്രി ആയിട്ട് സോ കോൾഡ് റിലേഷൻഷിപ്പ് വന്നു. സോറി, റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പാടില്ലല്ലോ. നല്ല റിലേഷൻഷിപ്പ് അല്ല, ഇതുവരെ ലോകത്ത് ആർക്കും ഇല്ലാത്തൊരു സംഭവമാണ്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പക്ഷെ ഇല്ല. എന്താണ് നിങ്ങൾ പറയൂ, ഉത്തരം പറയൂ. നമ്മളെ വരെ വട്ടം കറക്കി, അതായത് നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് തന്നെ തലയിറങ്ങുവാണ്. റിലേഷൻഷിപ്പിലുണ്ട്, റിലേഷൻഷിപ്പിൽ ഇല്ല. എന്നാൽ സിറ്റുവേഷൻഷിപ്പ് അല്ല. പൊന്നോ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട്
ഇന്റർവ്യൂ ലൈവ് വരുന്നുണ്ട് ജാസ്മിൻ, ജാസ്മിൻ അല്ലാതെ ഇതിലെല്ലാം വരുന്നുണ്ട്. ജാസ്മിൻ ജാസ്മിൻ ഉള്ള അതേ ഫ്രീഡം ആ പയ്യനും ഉണ്ട്. ജാസ്മിൻ ജാസ്മിന്റെ ലൈഫ് ജീവിക്കൂ. ജാസ്മിൻ ഇപ്പൊ അതിൽ നിന്ന് ജാസ്മിൻ ബ്രേക്കപ്പ് ആയി, അല്ലെങ്കിൽ അതിൽ നിന്ന് ഗെറ്റ് ഓവർ ആയി, ഓക്കെ ജാസ്മിൻ അതിൽ നിന്ന് ചിരിച്ചു വന്നു, ഓക്കെ ജാസ്മിൻ ജീവിക്കുന്ന കണക്ക് ആ പയ്യന്. ജാസ്മിൻ ആരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ല, മനസ്സിലായ? നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ജീവിക്കുക, അവന്റെ ലൈഫ് അവൻ ജീവിക്കും. അതെ, ആ പുള്ളി സ്റ്റേറ്റസ് ഇടുന്നത് ഇതൊക്കെയാണ് ജാസ്മിനെതിരെ ആൾക്കാർ സംസാരിക്കുന്നത്, മനസ്സിലായി? ഇപ്പൊ ജാസ്മിൻ വന്ന് ഇന്റർവ്യൂ ചെയ്തിട്ട് ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു. ജാസ്മിൻ ഈ വെളുപ്പിക്കുമ്പോഴാണ് ആൾക്കാർ തിരിച്ചു പറയുന്നത്. ഇപ്പൊ തന്നെ ആ പുള്ളി, ഇപ്പൊ ജാസ്മിൻ പറയുന്നു കഴിഞ്ഞ ആഴ്ച നല്ല ഷർട്ട് ഇട്ട് വന്നിട്ട് സ്റ്റേറ്റസ് ഇട്ടു ഡാസ് വയ്ക്കും. ജാസ്മിൻ അത് കണ്ടിട്ട് എന്തിനാണ് ജാസ്മിന്റെ മനസ്സിൽ നിന്ന് ഇത് വരുന്നത്? അപ്പൊ ജാസ്മിൻ ആ അത് കണ്ടിട്ട് ജാസ്മിന് പറ്റുന്നില്ല. അപ്പൊ ജാസ്മിൻ ആ ബിഗ് ബോസിന്റെ അകത്ത് കാണിച്ചു വിടുമ്പോ നമ്മൾ ഹസ്ബൻഡാണ് ഒരു വർക്ക് പ്ലേസിൽ വന്നിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ സ്റ്റാലിന്റെ ബിഗ് ബോസിൽ വിടുവാണ്, ഇപ്പൊ എന്നെ വിടുവാണെന്ന് വിചാരിച്ചു. സ്റ്റാലിൻ അവിടെ പോയിട്ട് ഒരു പെണ്ണുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ചുമ്മാ മിണ്ടിയ തന്നെ എനിക്ക് ഇവിടെ പൊളിയും, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് ഡേറ്റ് ചെയ്ത് വെച്ചോ, ഞാൻ പൊളിയും കൊന്ന്, മനസ്സിലായ? അത് അത്രക്ക് വലിയ പുരോഗതി ചിന്താഗതിയൊന്നും നമുക്കില്ല. ഈവൻ ഇപ്പം ഇപ്പൊ എന്റെ ഹസ്ബൻഡ് അല്ല സ്റ്റാലിന്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ പോലും അതിന്റെ അകത്ത് കയറി പോകുമ്പോ നമ്മള് നിന്റെ കേസാണെങ്കിൽ നിനക്ക് ഓൾറെഡി ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് പുറത്ത്, ലൈക്ക് സത്യം പറഞ്ഞ കല്യാണം ഉറപ്പിച്ചു വെച്ചു എന്നൊക്കെയാണ് നീ തന്നെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരാളുമായിട്ട് നീ പുറത്തുണ്ടായിട്ട് അപ്പൊ നിനക്കൊരു ചിന്ത വേണം, നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഓ ഇവനെ കാണണം, മനസ്സിലായി? അപ്പൊ നിന്റെ വിചാരം എന്തോ ഈ ഒരു വട്ടത്തിനകത്ത് കയറി, ഈ മുറിക്കകത്ത് കയറി അടച്ചു പൂട്ടി ഇതിനകത്ത് ഈ ഒരു ബിഗ് ബോസിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ല, അവരൊന്നും കാണുന്നില്ല, ഞാൻ അവരെ കാണുന്നില്ല, ഞാൻ വേറെ ലോകത്താണെന്നുള്ള രീതിയിലങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് അടിച്ചു കൊളിച്ചു. അപ്പൊ നീ പുറത്തിറങ്ങുമ്പം ഈ പറയുന്ന നമ്മളെ പോലുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതായത് ഇപ്പൊ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പം എന്തെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ കേക്ക് ബാധ്യസ്ഥതയുണ്ട്, നിനക്ക് ബാധ്യസ്ഥതയാണ്. എന്താ ഞാൻ പറഞ്ഞത്? അതെ, ഇപ്പൊ നമ്മളിപ്പം തെറ്റ്, ഇപ്പൊ ജാസ്മിൻ പറയുന്നു തെറ്റ് പറ്റാത്തവർ ആരുമില്ല, ഓക്കെ തെറ്റ് പറ്റി സമ്മതിച്ചു. അപ്പൊ പിന്നെ അപ്പൊ അഫ്സല് ഇടുന്ന സ്റ്റേറ്റസിനെ പറ്റി ജാസ്മിൻ അത് വെറിയാവേണ്ട കാര്യമേ ഇല്ല. ജാസ്മിൻ അത് വെറുതെ വിടും, എന്തിനാണ് വെറുതെ അഫ്സലിന്റെ സ്റ്റേറ്റസ് എടുത്തിട്ട്? അഫ്സൽ നല്ല ഷർട്ട് ഇടുന്നു, അഫ്സൽ ചിരിക്കുന്നു, അഫ്സലിന് മറിക്കുന്നു, അന്ത അഫ്സലിന് അത് ചെയ്തുകൂടെ? നിനക്ക് അതിന്റെ അകത്ത് കയറിയിട്ട് യു ക്യാൻ ഡു വാട്ട് എവർ ഇഫ് യു വോണ്ട്, ഹി ക്യാൻ ഡു വാട്ട് എവർ ഹി വോണ്ട്, ഓക്കെ? സോ ലെറ്റ് ഇറ്റ് ബി, രണ്ടുപേരും റെസ്പെക്ട് ചെയ്യൂ. ആ ചെറുക്കൻ എന്തെങ്കിലും ചെയ്യട്ടെ, ചിലപ്പം പണ്ടാരമാണെങ്കിൽ പുറത്തായി. നീ ആ ജാസ്മിൻ അതിന്റെ അകത്ത് കയറി കാണിച്ചേക്കുന്ന ഈവൻ ചെറിയ കാര്യം പോലും ജസ്റ്റ് കൈ പിടിക്കുന്നതായിരിക്കും, അതുപോലും പുറത്ത് സൈബർ ബുള്ളിങ് നേരിട്ടത് ചിലപ്പം അഫ്സലായിരിക്കും. നിന്റെ പെങ്കൊച്ചല്ല, ആ കൊള്ളാലും അവള് അങ്ങനെ ഉറപ്പായിട്ടും പറയുന്നു. അത് ഇപ്പം ആൾക്കാര് സൂചി കുത്താൻ സാധനങ്ങൾ തുമ്പിക്കൈ ഏറ്റു എന്ന് പറയുന്ന ആൾക്കാരാണ് നാട്ടിലുള്ളത്. അപ്പൊ അവര് ഓഫ്കോഴ്സ് അവര് കമന്റ് ചെയ്താണ് ആ ചെറുക്കന്റെ മെന്റൽ ഹെൽത്ത് പൊളിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും ചിലപ്പോ ആ ചെറുക്കന്. അതെ അതെ, അപ്പം അത് അങ്ങനെ ഇപ്പൊ തന്നെ ഇപ്പൊ ഞാൻ എനിക്ക് എനിക്ക് ഇപ്പൊ ജസ്റ്റിൻ ചിന്തിച്ചു നോക്കും, നേരെ തിരിച്ചാണെങ്കിലും അഫ്സലാണ് ബിഗ് ബോസിൽ കയറിയിട്ട് ഒരു പെങ്ങും ജാസ്മിൻ എന്തൊക്കെ പുറത്തിടന്ന് കാണിക്കും, ഉറപ്പായിട്ട് പുറത്തിടന്ന് കാണിക്കും. എന്നിട്ട് അഫ്സൽ അവിടെ കിടന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുക, നീ എന്ത് ചെയ്യും കമന്റ് ചെയ്യും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നീ പൊളിയും. അപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, അവനവന്റെ പ്രൈവസി റെസ്പെക്ട് ചെയ്യുക. ഇപ്പൊ ജാസ്മിനും ഇങ്ങനെ ബീജം ഇട്ട് തിരമാല എണ്ണാങ്കി അഫ്സലിനും ഒരു ബീജം ഇട്ട് അഫ്സലിനും അഫ്സലിന്റെ കാര്യം പറയാം. അപ്പം അതിന് അതിന് കോമന്റ് അടിക്കേണ്ട കാര്യമേ ഇല്ല. ഞാൻ ഇതിന് മറുപടി പറയാൻ വന്ന പ്രധാന കാരണം അതാണ്. അഫ്സൽ കഴിഞ്ഞതിന്റെ 12 മണിക്ക് അന്ന് രാവിലെ ഒരു സ്റ്റേറ്റസ് ഇട്ടു നല്ല ഷർട്ട് ഇട്ടിട്ട്, എന്തായി? എന്താ പുള്ളിക്ക് നല്ല ഷർട്ട് ഇട്ടൂടെ ജാസ്മിൻ? സോ റെസ്പെക്ട്, ഓക്കെ? ഇങ്ങനൊക്കെ വന്ന് പറയുമ്പോഴാണ് നിനക്ക് നിനക്കെതിരെ വന്നിട്ട് ആൾക്കാർ പൊളിയുന്നത് കേട്ടോ. ഇനിയെങ്കിലും വാ എന്ന് അടച്ചു നോക്ക്, നിനക്ക് സംസാരിക്കാൻ നന്നായിട്ട് അതുകൊണ്ടാണ് നീ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ നിന്റെ വാ നിനക്ക് തന്നെ ആപത്താവാതിരിക്കും. ഓക്കെ, ബൈ.